വൺസ് അഗെയിൻ വെൽക്കം ബാക്ക് ടു ക്രാക്ക് വിത്ത് ജാക്ക് യൂട്യൂബ് മലയാളം ചാനൽ. ഓക്കെ, സോ നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നത് പാർട്ട് ടു ആണ്. അതായത് നമ്മൾ ഇന്നലെ പാർട്ട് വൺ ചെയ്തു, സോ ടുഡേ വി ആർ ഗോയിങ് ടു ഡു പാർട്ട് ടു. ഓക്കെ, സോ നിങ്ങൾക്കറിയാം ക്രാക്ക് വിത്ത് ജാക്കിൻ്റെ വീഡിയോ കോഴ്സും അതുപോലെ തന്നെ പി ഡി എഫ് കോഴ്സസൊക്കെ അവൈലബിൾ ആണ്. സോ നൗ ഇറ്റ് ഈസ് അവൈലബിൾ ഫോർ 50% ഓഫ്. സോ 50% ഓഫിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സോ അതായത് നിങ്ങൾക്ക് വീഡിയോ കോഴ്സ് 499 രൂപയ്ക്കും അതുപോലെ തന്നെ പി ഡി എഫ് കോഴ്സ് 349 രൂപയ്ക്കും ഇപ്പോൾ അവൈലബിൾ. അതായത് മെയിൻസിന് മാത്രം പി ഡി എഫ് കോഴ്സ് നിങ്ങൾക്ക് 349 രൂപയ്ക്ക്. നിങ്ങൾക്ക് കോംബോ വേണമെങ്കിൽ നിങ്ങൾക്ക് 499 രൂപയ്ക്ക് കിട്ടും കേട്ടോ. സോ നിങ്ങൾക്ക് ഒരു ഫർദർ 10% ഡിസ്കൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ സ്നേഹ 10 എന്ന കൂപ്പൺ കോഡ് ഉപയോഗിക്കാം. സോ ഇഫ് യു വാണ്ട് ഫർദർ 10% ഡിസ്കൗണ്ട് യൂസ് സ്നേഹ 10 കൂപ്പൺ കോഡ്. ഓക്കെ, സോ അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സോ ഇതൊരു പൈ ചാർട്ടാണ്. സോ പൈ ചാർട്ടിൽ എന്താ തന്നിട്ടുള്ളത്, ടോട്ടൽ ഐറ്റംസ് സെൽ ചെയ്തതിൻ്റെ പെർസെൻറ്റേജ് ഡിസ്ട്രിബ്യൂഷൻ തന്നിട്ടുണ്ട്. ഇന്ത്യൻ കമ്പനീസ് 6 ഇന്ത്യൻ കമ്പനീസ് സെൽ ചെയ്ത പെർസെൻറ്റേജ് ഡിസ്ട്രിബ്യൂഷനാണ് തന്നിട്ടുള്ളത്. സോ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ വെച്ച് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാം. ഓക്കെ, സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്, ഇഫ് ദ ടോട്ടൽ ഐറ്റംസ് മാനുഫാക്ചർഡ് ബൈ ഇന്ത്യ ഈസ് 11160 ആൻഡ് ഇഫക്റ്റീവ് ഐറ്റംസ് ആർ 840, ദെൻ ഫൈൻഡ് ദി ഐറ്റംസ് സോൾഡ് ബൈ സി എസ് ഹൗ മച്ച് മോർ ഓർ ലെസ് ദാൻ ഇ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് ഡിഫക്റ്റീവ് ഐറ്റംസ് തന്നിട്ടുണ്ട്, ഡിഫക്റ്റീവ് ഐറ്റംസ് സെല് ചെയ്യുന്നില്ല. സോ ഈ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം സെല് ചെയ്തതിൻ്റെ പെർസെൻറ്റേജ് ആണ്. സോ എത്ര ശതമാനമായിരിക്കും സെല് ചെയ്തിട്ടുണ്ടാവുക, ആദ്യം നമുക്ക് 11160 നിന്ന് 840 മൈനസ് ചെയ്യുക അല്ലേ. അപ്പം നിങ്ങൾക്ക് 2 കിട്ടും, 301 അല്ലേ, സബ്ട്രാക്ട് ചെയ്തതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. ഓക്കെ, സോ 10320 എന്ന് കിട്ടും. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ദ ഐറ്റം സോൾഡ് ബൈ സി ഇസ് ഹൗ മച്ച് മോർ ഓർ ലെസ് ദാൻ ഇ ആണ് ചോദിച്ചിട്ടുള്ളത്. സോ സി എന്ന് പറയുന്നത് 12 ആണ്, ഇ എന്ന് പറയുന്നത് 17 ആണ്. സോ അവരുടെ ഡിഫറൻസ് 5% ആണ്. 5% എന്ന് പറയുന്നത് എത്രയാണ്, 1/20 ആണ് അല്ലേ. സോ ഇതിൻ്റെ പകുതി എത്ര വരും, 516. സോ ആൻസർ ഇസ് ഓപ്ഷൻ ബി, 516 എന്ന് പറയുന്നതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, സോ അടുത്ത ക്വസ്റ്റ്യൻ, ഫൈൻഡ് ദ റേഷ്യോ ബിറ്റ്വീൻ ഐറ്റംസ് സോൾഡ് ബൈ ബി ടു ദാറ്റ് ഓഫ് ഐറ്റംസ് സോൾഡ് ബൈ ഇ. സോ ഐറ്റംസ് സോൾഡ് ബൈ ബി എത്രയാണ്, 16. ഇത് നമുക്ക് ഓപ്ഷനിൽ നിന്ന് തന്നെ എന്ത് ചെയ്യാം, സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ് അല്ലേ. ഓപ്ഷൻ ഇ എത്രയാണ്, 17. സോ ദ ആൻസർ ഇസ് ഓപ്ഷൻ എ, 16:17. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇഫ് ചൈന മേക്സ് 9,750 ഐറ്റംസ് വിച്ച് ഇസ് 3,900 മോർ ദാൻ ഐറ്റംസ് മാനുഫാക്ചർഡ് ബൈ ഇന്ത്യ, ദെൻ ഫൈൻഡ് ആവറേജ് ഓഫ് ഐറ്റംസ് സോൾഡ് ബൈ ബി ആൻഡ് ഡി ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, സോ ക്വസ്റ്റ്യനിൽ നമുക്ക് ഇന്ത്യൻ കമ്പനീസ് ആണെന്ന് തന്നിട്ടുണ്ടല്ലേ. സോ നമുക്ക് ഇന്ത്യൻ കമ്പനീസിൻ്റെ ടോട്ടൽ കണ്ടുപിടിക്കാം. ഓക്കെ, എങ്ങനെ കണ്ടുപിടിക്കാം, അതായത് 9,750 എന്ന് പറയുന്നത് നമ്മുടെ ടോട്ടൽ ചൈനീസ് പ്രൊഡക്ട്സ് ആണ്. അതായത് നമുക്ക് ഇന്ത്യയിൽ എത്ര കാണാം, -3900 ആയിരിക്കും അല്ലേ. ഓക്കെ, സോ നിങ്ങൾക്ക് 006 സോ 9,360 കിട്ടും അല്ലേ. സോ ടോട്ടൽ നിങ്ങൾക്ക് ഇന്ത്യൻ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് എത്ര കിട്ടും, 9,360 കിട്ടും. സോ നമുക്ക് ബിയും ഡിയും സെൽ ചെയ്തതിൻ്റെ ആവറേജ് ആണ് കാണേണ്ടത്. സോ ബിയും ഡിയും നിങ്ങൾക്ക് 31/2 എന്ന് കിട്ടും അല്ലേ. സോ 31/2 എന്ന് പറയുന്നതായിരിക്കും അവരുടെ ആവറേജ് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് ഇത് എത്ര കിട്ടും, ഒന്നെങ്കിൽ നിങ്ങൾക്ക് പകുതി കണ്ടിട്ട് ചെയ്യാം. സോ പകുതി കണ്ടിട്ട് ചെയ്യാം, 2 4 8 ആണ്. സോ 13 2 6 12. സോ 4,680 ഇൻറ്റു 31 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അപ്രോക്സിമേറ്റ്ലി 24 3 6 18 + 2 20 3 4 12 + 2 14. കൺഫ്യൂഷൻ ഇല്ലല്ലോ, അതായത് 14,04,00 10 വരും അല്ലേ. കാരണം നിങ്ങൾക്ക് ഇവിടെ ഒരു 0 ഉണ്ട്, 0 വരും. ഓക്കെ, സോ മൾട്ടിപ്ലൈ ചെയ്തതിൽ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, പ്ലസ് എന്ത് വരും, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ അതായത് ഇൻറ്റു 30+1 എഴുതാമല്ലോ അല്ലേ. സോ പ്ലസ് എന്ത് വരും, 4,680 കൂടി വരും അല്ലേ. പ്ലസ് 4,680 30+1 എന്നുള്ള ഫോർമാറ്റിൽ നമ്മൾ ചെയ്യുമ്പോൾ
ഇൻറ്റു 30 ചെയ്തു പ്ലസ് എന്ത് വരും ഒരു 4680 കൂടി വരും. സോ അപ്പോൾ നോക്കി എത്ര കിട്ടും 1450800 വരും അല്ലേ. സോ ദ ആൻസർ ഇസ് ഓപ്ഷൻ സി, രണ്ട് പൂജ്യം കൂടി ആഡ് ചെയ്യണം. സോ അത്രയേ ഉള്ളൂ ഡിഫറൻസ്. സോ ദ കറക്റ്റ് ആൻസർ ഇസ് ഓപ്ഷൻ സി 1450800. ഓക്കെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. If the total items manufactured by India is 42000, then find items sold by F is what percentage more or less than that of items sold by D. So, adhil namakku enda avashyamilla, ee oru value inde avashyamilla alle. Actually, namakku ee percentage il ninnu kaanam. So, F ethra percentage aanu? 20% aanu. D ennu parayunnathu 15% aanu. So, namakku denominator il compare cheyyunnathu D aayittanu. So, the answer is 5 by 15, that is 1 by 3. സോ 1/3 എന്ന് പറയുന്നത് 33 1/3% ആണ് അല്ലേ. സോ ആൻസർ ഇസ് ഓപ്ഷൻ ഡി 33 1/3%. ഓക്കെ അടുത്ത ക്വസ്റ്റ്യൻ. ഇഫ് ദ ഐറ്റംസ് മാനുഫാക്ചർഡ് ബൈ പാകിസ്ഥാൻ ഇസ് 504400, വിച്ച് ഇസ് 20% മോർ ദാൻ ഐറ്റംസ് മാനുഫാക്ചർഡ് ബൈ ഇന്ത്യ, ദെൻ ഫൈൻഡ് ദ ഡിഫറൻസ് ഓഫ് ഐറ്റംസ് സോൾഡ് ബൈ സി ആൻഡ് ഇ ആണ്. സോ 504400 എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം പാകിസ്ഥാൻ 20% മോർ ദാൻ ഇന്ത്യ ആണല്ലേ. സോ പാകിസ്ഥാനും ഇന്ത്യ എടുക്കുകയാണെങ്കിൽ 6:5 എന്ന് വരും അല്ലേ. സോ 6 പാർട്ട് എന്ന് പറയുന്നത് എത്രയാണ്? 504400 ആണ്. സോ ഇന്ത്യയിൽ 5 പാർട്ട്. പിന്നെ പറഞ്ഞിട്ടുള്ള എന്താണ്? സിയും ഇയുടെയും ഡിഫറൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. സോ സിയും ഇയുടെയും ഡിഫറൻസ് എന്ന് പറയുന്നത് 5%. സോ എത്ര കിട്ടും? 1/20 അല്ലേ. സിയും ഇയും അല്ലേ, 5%, 1/20. ഓക്കെ. സോ നിങ്ങൾക്കറിയാം 6 ഇതിൽ എത്ര പ്രാവശ്യം പോകും, ജസ്റ്റ് ഒന്ന് നോക്കാം. 6 8 are 48 ആണ്, ബാക്കി 24. സോ 6 4 are 24. സോ 840 into 5 into 1/2 എന്ന് വരും അല്ലേ. സോ ഇതിൻ്റെ പകുതി എത്രയായിരിക്കും? 420 into 5. സോ ആൻസർ ഇസ് 2100. സോ ആൻസർ ഇസ് ഓപ്ഷൻ ഇ 2100. ഓക്കെ 2100. ഓക്കെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് ഇനി എന്താണ്? മിസ്ലീനിയസ് ക്വസ്റ്റ്യൻസ് ആണ്, സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. ചെയ്ത് നോക്കാം. എ ആൻഡ് ബി ക്യാൻ കംപ്ലീറ്റ് എ വർക്ക് ഇൻ 6 days. ഓക്കെ എ ആൻഡ് ബി ക്യാൻ കംപ്ലീറ്റ് എ വർക്ക് ഇൻ 6 days. എ വർക്കിംഗ് എലോൺ ക്യാൻ കംപ്ലീറ്റ് എ വർക്ക് ഇൻ 9 days. ഹൗ മെനി ഡേയ്സ് ബി എലോൺ ക്യാൻ കംപ്ലീറ്റ് 3/8 ഓഫ് ദി വർക്ക് ആണ്. സോ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി? നമുക്കിത് ബിയുടെ എലോൺ വർക്ക് ആണ് അറിയാത്തതല്ലേ. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? എ ബി ബൈ എ മൈനസ് ബി ചെയ്താൽ മതി അല്ലേ. സോ എ ബി ബൈ എ മൈനസ് ബി ചെയ്യുമ്പോൾ 6 into 9 - ഇവിടെ 3 വരും അല്ലേ. ഓക്കെ സോ എത്ര കിട്ടും? 18 ആണ് ബിയുടെ എലോൺ ഡേയ്സ് എന്ന് പറയുന്നത്. സോ ഇനി എന്താണ്? 8 വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബിക്ക് എത്ര ദിവസം എടുക്കും? 18 ദിവസം എടുക്കും. സോ 8 പാർട്ട് വർക്ക് ചെയ്യാൻ. സോ അങ്ങനെയാണെങ്കിൽ 3 പാർട്ട്, ദാറ്റ് ഇസ് എത്ര കിട്ടും? 18 × 3/8 എന്ന് വരും അല്ലേ. 18 × 3/8, സോ 2 9 2 4, ദാറ്റ് ഇസ് 27/4 ആയിരിക്കും. 3/8 വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബി എലോൺ ആയിട്ട് എടുക്കുന്നത്. സോ 27/4 ആയിരിക്കും കേട്ടോ, 27/4. ഓക്കെ സോ ഓക്കെ അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ സോ ഈ ക്വസ്റ്റ്യൻ നോക്കാം, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2 pipes A and B can fill a tank in 24 minutes and 36 minutes. Another pipe C can empty the filled tank in 18 minutes. All 3 pipes A, B, C are alternatively open for 1 minute each in the empty tank such that pipe A is open first, then pipe B and then pipe C. In what time the tank will be filled എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ. സോ എ 24 മിനിറ്റ് എടുക്കും, ബി 36 മിനിറ്റ് എടുക്കും, സി എത്ര മിനിറ്റാണ് എംപ്റ്റി ആവാൻ എടുക്കുന്നത്? 18 മിനിറ്റ് ആണ് അല്ലേ. ഓക്കെ സോ എന്നിട്ട് എന്താ പറഞ്ഞിട്ടുള്ളത്? എയും ബിയും സിയും ഓൾട്ടർനേറ്റീവ് ആയിട്ട് 1 മിനിറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? ഇത് തുറന്നിരുന്നുണ്ട്, ഓൾട്ടർനേറ്റീവ് 1 മിനിറ്റ്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ടാങ്ക് ഫിൽ ചെയ്യാൻ എത്ര സമയമെടുക്കും എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. സോ നമുക്ക് എന്ത് ചെയ്യാം? ഇതിൻ്റെ എൽസിഎം എടുത്തിട്ട് അവരുടെ കപ്പാസിറ്റി ആയിട്ട് നമുക്ക് അസ്യൂം ചെയ്യാം. സോ 72 ഞാൻ എന്ത് ചെയ്തു? ഇവരുടെ കപ്പാസിറ്റി ആയിട്ട് എടുത്തിട്ട് അസ്യൂം ചെയ്തു. സോ 1 hourൽ ഇവർ എത്ര ഭാഗം ഫിൽ ചെയ്യും? 3 ഭാഗം ഫിൽ ചെയ്യും. സോ ഇത് ആണെങ്കിൽ 2 ഭാഗം, സോ ഇതാണെങ്കിൽ 4 ഭാഗം. അതായത് 3 hourൽ ഇവർ ആൾട്ടർനേറ്റീവ് ആയെങ്കിൽ ഇവർ 1 ഭാഗം ഫിൽ ചെയ്യും. സോ 72 അടുത്തുള്ള ഒരു സംഖ്യ നമുക്ക് എടുത്തു നോക്കാം അല്ലേ. നമുക്ക് എന്ത് ചെയ്യാം? ഒരു 66 എടുത്ത് നോക്കുകയാണെങ്കിൽ, സോ ഇത് എത്ര? 66 എന്ന് പറയുമ്പോൾ 198 മിനിറ്റിൽ അവരെത്ര ഫിൽ ചെയ്യും? 66 ഭാഗം ഫിൽ ചെയ്യും. സോ ഇനി അടുത്ത അവറിൽ അവർ എത്ര ഭാഗം ഫിൽ ചെയ്യും? അടുത്ത 3 hourൽ, ദാറ്റ് ഇസ് 201 hourൽ അവർ 67 ഭാഗം ഫിൽ ചെയ്യും. സോ ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത്
സിമ്പിളായിട്ട് നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് കിട്ടും അല്ലേ. സോ ഇനി അടുത്ത അവർ എടുക്കുമ്പോൾ അടുത്ത അവറിൽ അവർ എത്ര ഭാഗം ഫില്ല് ചെയ്യും? 3 ഭാഗം. സോ 70 ആയി. അതിൻ്റെ അടുത്ത അവറിൽ അവർ എത്ര ഭാഗം ഫില്ല് ചെയ്യും? അതായത് 203 അവറിൽ അവർ ടോട്ടൽ, സോറി 203 മിനിറ്റിൽ അവർ എന്ത് ചെയ്യും, ടോട്ടല് ഈ ടാങ്ക് ഫില്ല് ചെയ്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, സോ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് ഏകദേശം അടുത്തുള്ള സംഖ്യ അസ്യൂം ചെയ്തിട്ട് എടുത്തിട്ട് ചെയ്യാം. ഓക്കെ, അതായിരിക്കും കുറച്ചും കൂടി എന്ത് ചെയ്യും, എന്താവുക, സിമ്പിൾ ആവുക. ഓക്കെ, സോ നിങ്ങളിപ്പോൾ ഇവിടെ 69 എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായി തെറ്റിപ്പോവും, കാരണം അതിന് മുമ്പേ എന്ത് ചെയ്യാം, നമുക്ക് അവർ ഫില്ല് ചെയ്യാം. ഓക്കെ, സോ 66 എടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി അടുത്തേക്കുള്ള സംഖ്യ കിട്ടും. ഓക്കെ, അങ്ങനെ എടുത്തിട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, റേഷ്യോ സ്പീഡ് ഓഫ് ബോട്ട് ഇൻ സ്റ്റിൽ വാട്ടർ ആൻഡ് സ്പീഡ് ഓഫ് സ്ട്രീം ഇസ് 4:1. ഓക്കെ, സ്റ്റിൽ വാട്ടറും അതുപോലെ തന്നെ സ്ട്രീമിൻ്റെയും സ്പീഡിൻ്റെ റേഷ്യോ തന്നിട്ടുണ്ട്, 4:1 ആണ്. സോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഡൗൺ സ്ട്രീമിൻ്റെയും അപ് സ്ട്രീമിൻ്റെയും സ്പീഡ് കിട്ടും അല്ലേ, 3 എന്ന് കിട്ടും. ഓക്കെ, ദ ഡിഫറൻസ് ഓഫ് ദ ടൈം ടേക്കൺ ബൈ ദ ബോട്ട് ഇൻ ട്രാവലിംഗ് 45 കിലോമീറ്റർ അപ് സ്ട്രീം ആൻഡ് ഡൗൺ സ്ട്രീം ഇസ് 2 hours. സോ നിങ്ങൾക്കറിയാം സ്പീഡ് ഡിസ്റ്റൻസ് ഈക്വൽ ആണെങ്കിൽ എന്താണ് സ്പീഡിൻ്റെ അതേ ഇൻവേഴ്സ് റേഷ്യോ ആയിരിക്കും നമുക്ക് ടൈം കിട്ടുക അല്ലേ. സോ ഡൗൺ സ്ട്രീമിൻ്റെയും അപ് സ്ട്രീമിൻ്റെയും ഇൻവേഴ്സ് ടൈം റേഷ്യോ എന്ന് പറയുന്നത് 3:5 ആയിരിക്കും. സോ ഇവർ 45 കിലോമീറ്റർ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ എത്ര, ഇവരുടെ ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാണ്, 2 hour. അതായത് ഈ 2 parts എന്ന് പറയുന്നത് 2 hours. സോ നിങ്ങൾക്ക് 3 parts എത്ര കിട്ടും, 6 hours. ഇത് 10 hours കിട്ടും അല്ലേ, 2 എടുക്കുകയാണെങ്കിൽ. സോ നിങ്ങൾക്ക് ടൈം എത്ര കിട്ടി, 6 hours. സോറി, ഇവിടെ നിങ്ങൾക്ക് 2 parts എന്ന് പറയുന്നത് 2 hours. സോ ദാറ്റ് മീൻസ് 1 part എത്രയാണ്, 1 ആണ്. അതായത് ഇവിടെ 3 parts എന്ന് പറയുന്നത് 3, അതുപോലെ തന്നെ 5 parts എന്ന് പറയുന്നത് 5 കിട്ടും അല്ലേ. സോ നിങ്ങൾക്ക് ടൈം എത്ര കിട്ടും, ഡൗൺ സ്ട്രീം ടൈം നിങ്ങൾക്ക് 3, അതുപോലെ തന്നെ അപ് സ്ട്രീം ടൈം എന്ന് പറയുന്നത് നിങ്ങൾക്ക് 5 hours കിട്ടും. ഓക്കെ, സോ അതുപോലെ തന്നെ ഡൗൺ സ്ട്രീം സ്പീഡ് നിങ്ങൾക്ക് 5:3 ആണ് അല്ലേ. സോ നിങ്ങൾക്ക് ടൈമും ഡിസ്റ്റൻസും അറിയാം. അപ്പം നിങ്ങൾക്ക് എന്ത് കാണാം, സ്പീഡ് ഓഫ് ദ സ്ട്രീം സുഖമായിട്ട് കാണാം അല്ലേ. സോ അപ്പം നോക്കിയേ, അപ്പം നമുക്ക് സ്പീഡ് കാണണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, 45/3 ചെയ്ത് കഴിഞ്ഞാൽ 15 കിട്ടും. സോ നിങ്ങൾക്ക് ഡൗൺ സ്ട്രീം സ്പീഡ് 15 കിട്ടും. 45/5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ് സ്ട്രീം സ്പീഡും കിട്ടും അല്ലേ. സോ 45/5 എന്ന് പറയുന്നത് 9 ആണ്. സോ സ്ട്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫറൻസ് ആണ് അല്ലേ. സോ ഡിഫറൻസ് എത്ര കിട്ടും, 6 കിട്ടും. സോ 6/2 എന്ന് പറയുന്നതാണ് നമ്മുടെ സ്ട്രീം, സ്പീഡ് ഓഫ് ദ സ്ട്രീം എന്ന് പറയുന്നത്. സോ 3 കിലോമീറ്റർ പെർ ഹവർ എന്ന് കിട്ടും. ഓക്കെ, സോ നിങ്ങൾ മനസ്സിലായില്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയുക കേട്ടോ, നമുക്ക് ടോപ്പിക് വൈസ് ഡിസ്കസ് ചെയ്യാം. സോ ഇതിൻ്റെ ബേസ് വീഡിയോ ആദ്യം പോയിട്ട് കാണുക. ഓക്കെ, സിമ്പിൾ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, സോ ആദ്യം ഇതിൽ നമ്മൾ സ്റ്റിൽ സ്പീഡും സ്ട്രീമും കണ്ടു, അതുപോലെ തന്നെ ഇതിൻ്റെ ഡൗൺ സ്ട്രീം സ്പീഡും അപ് സ്ട്രീം സ്പീഡും എടുത്തു, അതിനെന്ത് ചെയ്തു, ഇൻവേഴ്സ് ചെയ്തു. അപ്പോൾ നമുക്ക് ടൈമിൻ്റെ റേഷ്യോ കിട്ടും. ആ ടൈമിൻ്റെ റേഷ്യോ വെച്ച് നമുക്കിവിടെ ടൈം ഡിഫറൻസ് 2 hours ആണ് തന്നിട്ടുണ്ട്, ഡിസ്റ്റൻസ് സെയിം ആണെന്ന് തന്നിട്ടുണ്ട്. സോ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഡൗൺ സ്ട്രീം ടൈമും അതുപോലെ തന്നെ അപ് സ്ട്രീം ടൈമും 3 ഉം 5 ഉം കിട്ടും. സോ അത് വെച്ചിട്ട് നമുക്ക് 45 ഡിസ്റ്റൻസും വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഡൗൺ സ്ട്രീം സ്പീഡും അപ് സ്ട്രീം സ്പീഡും കാണാം. സോ സ്പീഡ് ഓഫ് ദ സ്ട്രീം എന്ന് പറയുന്നത് ഡൗൺ സ്ട്രീം മൈനസ് അപ് സ്ട്രീം ബൈ 2 ആയിരിക്കും. ഓക്കെ, സോ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ദ സം ഓഫ് സ്ക്വയർ ഓഫ് 2 positive നമ്പർ ഇസ് 628 ആൻഡ് 1 number ഇസ് 45/5/11% ലെസ് ദാൻ അതർ നമ്പർ, ഫൈൻഡ് ദി സ്മോളർ നമ്പർ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ. സോ 45/5/11% എന്ന് പറയുന്നത് എത്രയാണ്, നിങ്ങൾക്ക് 5/11 എന്ന് കിട്ടും അല്ലേ. സോ 1 - 5/11 ഇസ് 6/11 എന്ന് കിട്ടും. സോ അതായത് 2 positive നമ്പേഴ്സിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് എത്രയായിരിക്കും, 6:11 ആയിരിക്കും. പിന്നെ എന്ത് പറഞ്ഞിട്ടുണ്ട്, അവരുടെ സ്ക്വയറിൻ്റെ സം എന്ന് പറയുന്നത് 622 ആയിരിക്കും. അതായത് ഇവിടെ 1 number ഇസ് 45/5/11% ലെസ് ദാൻ ദി അതർ നമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അവരുടെ റേഷ്യോ കിട്ടും. 5/11 ആണ് അവരുടെ കുറവുള്ളത്. അതായത് 45/5/11% എന്ന് പറയുന്നത് 5/11 ആണ്. സോ എത്രയാണെന്ന് കാണാൻ 1 - ചെയ്തു. സോ അവരുടെ റേഷ്യോ 6:11 എന്ന് കിട്ടും. സോ നമുക്കിനി ഇവിടെ ഇപ്പോൾ ഇതിന് നമ്മൾ എക്സ് ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം 36x² + 121x² എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്ര കിട്ടും, 628 എന്ന് കിട്ടും. അതായത് ഇവിടെ എടുക്കുകയാണെങ്കിൽ 157x² എന്ന് പറയുന്നത് നിങ്ങൾക്ക് 628 എന്ന് കിട്ടും. സ്ക്വയർ ആണല്ലോ അല്ലേ. സോ x² എന്ന് പറയുന്നത് 4 കിട്ടും, x എന്ന് പറയുന്നത് +or - 2 എന്ന് കിട്ടും. സോ നമ്മളോട് സ്മോളസ്റ്റ് നമ്പർ ആണ് ചോദിച്ചിട്ടുള്ളത്, അതായത് 6x ആണ്. 6 × 2 = 12. സോ ദ ആൻസർ ഇസ് ഓപ്ഷൻ എ,
12. Okay. A and B together take 6 days to complete a work. So A and B etra divasam edukkum? 6 divasam edukkum. If it is given that A takes 9 days less than B to complete the work alone, then in how many days B alone can complete the work? ഓക്കെ സോ നമ്മളോട് ഇവിടെ എ പ്ലസ് ബി 6 ഡേയ്സ് ആണ് തന്നിട്ടുണ്ട് അപ്പോൾ നമുക്കിനി കാണേണ്ടത് എന്താണ് ബി എത്ര ദിവസം എടുക്കുന്നതാണ് സോ ഞാൻ എന്ത് ചെയ്തു ബിയുടെ വാല്യൂ അവരെടുക്കുന്ന എല്ലോൺ ഡേയ്സിൻ്റെ വാല്യൂ എക്സ് ആക്കി എടുത്തു അതുപോലെ തന്നെ എക്സ് എ എന്താ പറഞ്ഞിട്ടുള്ളത് ബി എടുക്കുന്നതിനേക്കാളും 9 ദിവസം കുറയും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് സോ എക്സ് മൈനസ് 9 എന്ന് കിട്ടും ഇപ്പം നിങ്ങൾക്ക് ഫോർമുല അറിയാം എ ബി ബൈ എ പ്ലസ് ബി ആണ് ടോട്ടൽ ഡേയ്സ് എന്ന് പറയുന്നത് അല്ലേ സോ എക്സ് ഇൻറ്റു എക്സ് മൈനസ് 9 ബൈ 2x എന്ന് പറയുന്നത് അതായത് 2x മൈനസ് 9 എന്ന് പറയുന്നതാണ് എന്തെന്ന് പറയുന്നത് ടോട്ടൽ വർക്ക് 6 ഡേയ്സ് എന്ന് പറയുന്നത് സോ എക്സ് സ്ക്വയർ മൈനസ് 9x ഇസ് ഈക്വൽ ടു 12x മൈനസ് 54 എന്ന് വരും അതായത് എക്സ് സ്ക്വയർ മൈനസ് 21x പ്ലസ് 54 ഈക്വൽ ടു 0 എന്ന് പറഞ്ഞിട്ടുള്ള ഇക്വേഷൻ കിട്ടും സോ ഇക്വേഷൻ നമുക്ക് സോൾവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാം 18 3 കിട്ടും അല്ലെ പ്ലസ് മൈനസ് 9x മൈനസ് 12x അല്ലേ ഓക്കെ പ്ലസ് 9 അതുപോലെ തന്നെ എത്ര കിട്ടും പ്ലസ് 3 കിട്ടും സോ ഇനി ഇവിടെ നോക്കണമെന്നുണ്ടെങ്കിൽ ഏതായിരിക്കും കറക്റ്റ് വാല്യൂ നോക്കണമെങ്കിൽ ഇവിടെ 18 കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇക്വേഷൻ ശരിയായിരിക്കും അല്ലേ പക്ഷെ ഇവിടെ പ്ലസ് 3 കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ വാല്യൂ തെറ്റായിട്ട് കിട്ടും സോ ദ ആൻസർ ഇസ് ഓപ്ഷൻ എ 18 സോ ദ കറക്റ്റ് ആൻസർ ഇസ് ഓപ്ഷൻ എ 18 18 ദിവസം ഓക്കെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് 18 ദിവസം ഓക്കെ അടുത്ത ക്വസ്റ്റ്യൻ ടു ക്ലാസ്സസ് എ ആൻഡ് ബി ഹാവ് 320 ആൻഡ് 240 സ്റ്റുഡൻസ് റെസ്പെക്റ്റീവ്ലി സോ എയിലും ബിയിലും എത്ര കുട്ടികളുണ്ട് 320 അതുപോലെ തന്നെ 240 കുട്ടികൾ റെസ്പെക്റ്റീവ്ലി ഉണ്ട് ഇഫ് ദ പെർസെൻറ്റേജ് ഓഫ് സ്റ്റുഡൻസ് ഹു ഡിഡ്ന്റ് പാസ് ഇൻ ക്ലാസ് എ ആൻഡ് ബി ആർ 40% ആൻഡ് 30% റെസ്പെക്റ്റീവ്ലി വാട്ട് ഇസ് ദ ടോട്ടൽ നമ്പർ ഓഫ് ഫെയിൽഡ് സ്റ്റുഡൻസ് ഹു ഡിഡ്ന്റ് പാസ് എന്ന് പറയുന്നത് തന്നെയാണ് ഫെയിൽ അല്ലേ സോ 320 60% അതുപോലെ തന്നെ സോറി ഇതിൽ നമുക്ക് ഡിഡ്ന്റ് പാസ് തന്നിട്ടുണ്ട് അല്ലേ ഓക്കെ സോ അവരുടെ 40% തന്നെ കണ്ടാൽ മതി അതുപോലെ തന്നെ ഇത് 30% കണ്ടാൽ മതി അല്ലേ ഹു ഡിഡ്ന്റ് പാസ് എന്നല്ലേ ഓക്കെ സോ ഇതിൻ്റെ 2/5 വരും അല്ലേ സോ 2/5 എന്ന് പറയുമ്പോൾ എത്ര കിട്ടും അല്ലെങ്കിൽ നിങ്ങൾക്ക് 50% കണ്ടിട്ട് -10% ചെയ്താലും മതി ഓക്കെ 64 × 2 വരും അല്ലേ 128 വരും പ്ലസ് ഇതിൻ്റെ 30% എന്ന് പറയുമ്പോൾ 3/10 72 വരും സോ ആൻസർ ഇസ് 200 യെസ് ആൻസർ ഇസ് 200 സോ ദ കറക്റ്റ് ആൻസർ ഇസ് ഓപ്ഷൻ ഇ 200 ഓക്കെ അടുത്ത ക്വസ്റ്റ്യൻ രാജ ലെൻസ് 2 ഈക്വൽ സംസ് 1 അറ്റ് ദ റേറ്റ് ഓഫ് 13% പെർ ആനം ഫോർ 5 years ആൻഡ് അതർ അറ്റ് 9% പെർ ആനം ഫോർ 6 years അപ്പം നമുക്ക് ടോട്ടൽ ഇൻട്രസ്റ്റ് റേറ്റ് കാണാം 13% ഫോർ 5 years 65% ആണ് അല്ലേ ആൻഡ് അതർ അറ്റ് ദ റേറ്റ് ഓഫ് 9% ഫോർ 6 years 54% ബോത്ത് ഇറ്റ് സിമ്പിൾ ഇൻട്രസ്റ്റ് അവരുടെ ഡിഫറൻസ് എന്ന് പറയുന്നത് 1320 ആണ് സോ അങ്ങനെയാണെങ്കിൽ സം ആണ് ചോദിച്ചിട്ടുള്ളത് അതായത് 11% ഓഫ് എക്സ് എന്ന് പറയുന്നത് 1320 ആണ് സോ അപ്പോൾ നമ്മളോട് എക്സ് ആണ് ചോദിച്ചിട്ടുള്ളത് സോ നിങ്ങൾക്കറിയാം 11/12 അല്ലേ പോവാ 1320 എന്ന് പറയുന്നത് സോ ദ ആൻസർ ഇസ് ഓപ്ഷൻ ഡി 12000 12000 ഓക്കെ കറക്റ്റ് ആൻസർ ഇസ് ഓപ്ഷൻ ഡി 12000 ഓക്കെ അടുത്ത ക്വസ്റ്റ്യൻ ഇൻ എ 140 liter ഓഫ് മിൽക്ക് ആൻഡ് വാട്ടർ ദ റേഷ്യോ ഓഫ് മിൽക്ക് ടു വാട്ടർ ഇസ് 5:2 ഇഫ് 28 liter മിക്സ്ചർ ഇസ് ടേക്കൺ ഔട്ട് ആൻഡ് സെയിം എമൗണ്ട് ഓഫ് വാട്ടർ ഇസ് ആഡഡ് ടു ദ മിക്സ്ചർ ഇഫ് ദിസ് പ്രോസസ് ഇസ് റിപ്പീറ്റഡ് ഫോർ 2 times ദെൻ വാട്ട് വിൽ ബി ദ ക്വാണ്ടിറ്റി ഓഫ് മിൽക്ക് ഇൻ ഫൈനൽ മിക്സ്ചർ എന്നാണ് പറഞ്ഞിട്ടുള്ളത് സോ 140 liters ഓഫ് മിൽക്കും വാട്ടറും ഉണ്ട് നമുക്ക് അവരുടെ മിൽക്കിൻ്റെയും വെള്ളത്തിൻ്റെയും റേഷ്യോ തന്നിട്ടുണ്ട് പിന്നെ എന്ത് പറഞ്ഞിട്ടുണ്ട് 28 liter മിക്സ്ചർ എന്ത് ചെയ്തിട്ടുണ്ട് പുറത്തേക്ക് എടുത്തിട്ടുണ്ട് എന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് ആ സെയിം ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ തന്നെ നമ്മളോട് എന്ത് ചെയ്തിട്ടുണ്ട് ആഡ് ചെയ്തിട്ടുണ്ട് സോ അങ്ങനെയാണെങ്കിൽ മിൽക്കിൻ്റെ ഫൈനൽ മിക്സ്ചറിൽ മിൽക്കിൻ്റെ വാല്യൂ ആണ് ചോദിച്ചിട്ടുള്ളത് സോ ഇത് ബേസിക്കലി ഇക്വേഷൻ ആണ് അതായത് എമൗണ്ട് ഓഫ് മിൽക്ക് ലെഫ്റ്റ് ബൈ എമൗണ്ട് ഓഫ് ഇനീഷ്യൽ എമൗണ്ട് എന്ന് പറയുന്നത് എത്രയാണ് 1 മൈനസ് എത്രയാണോ എടുത്തത്
28 by total mixture 140 into എത്ര പ്രാവശ്യമാണോ ആ പ്രോസസ്സ് റിപ്പീറ്റ് ആയിട്ടുള്ളത്. അതായത് നിങ്ങൾക്കറിയാം ഒറ്റ പ്രാവശ്യം എന്ത് ചെയ്തു മിക്സ്ചർ എടുത്തു, പിന്നെ വേറൊരു പ്രാവശ്യം കൂടി ടു ടൈംസ് അത് വീണ്ടും റിപ്പീറ്റ് ചെയ്തു. സോ ടോട്ടൽ ത്രീ പ്രാവശ്യം എന്ത് ചെയ്തിട്ടുണ്ട്, അത് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ. സോ എമൗണ്ട് ഫിനിഷിൽ എത്രയായിരിക്കും, അതായത് നിങ്ങൾക്കറിയാം ഏഴ് പാർട്ട് 140 ആണ്, സോ ഒരു പാർട്ട് 20 ആണ്, സോ അഞ്ച് പാർട്ട് 100 ആണ്. സോ ഇനീഷ്യൽ എമൗണ്ട് എത്രയായിരിക്കും, 100 ആയിരിക്കും. സോ നമ്മളോട് ഫൈനൽ ക്വാണ്ടിറ്റി ആണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. ഓക്കെ, അപ്പൊ എത്ര കിട്ടും, ഇൻറ്റു 4/5 ഇൻറ്റു 4/5 ഇൻറ്റു 4/5. സോ അതായത് ഇവിടെ നിങ്ങൾക്ക് 1/5 കിട്ടും. സോ 1 - 1/5 എന്ന് പറയുന്നത് 4/5 ആണ്. സോ 100 × സോ ഇത് 100 ആണ്, 100 × 4/5 × 4/5 × 4/5 കിട്ടും. സോ അതായിരിക്കും എമൗണ്ട് ഓഫ് മിൽക്ക് ലെഫ്റ്റ് എന്ന് പറയുന്നത്, എമൗണ്ട് ഓഫ് മിൽക്ക് ലെഫ്റ്റ് എന്ന് പറയുന്നത്. സോ അപ്രോക്സിമേറ്റ്ലി നിങ്ങൾക്ക് 6400 ഡിവൈഡഡ് ബൈ 125 എന്ന് വരും അല്ലേ. സോ അപ്രോക്സിമേറ്റ്ലി നിങ്ങൾക്കറിയാം 625 കിട്ടും അല്ലേ അല്ലേ. ഓക്കെ, സോ 150, സോ 51 point എന്തായിരിക്കും, എന്തായാലും 6 പോയില്ല, സോ 51.2 ആയിരിക്കും. സോ ദ ആൻസർ ഇസ് ഓപ്ഷൻ സി, 51.2 ലിറ്റേഴ്സ്. ഓക്കെ, 51.2 ലിറ്റേഴ്സിന് കിട്ടും. ഓക്കെ, സോ ആൻസർ ഇസ് ഓപ്ഷൻ സി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഗിവൻ ബിലോ ആർ ടു ക്വാണ്ടിറ്റീസ് നെയ്മലി 1 and 2. ബേസ്ഡ് ഓൺ ദി ഇൻഫോർമേഷൻ യു ഹാവ് ടു ഡിറ്റർമൈൻ ദ റിലേഷൻ ബിറ്റ്വീൻ ടു ക്വാണ്ടിറ്റീസ്. യു ഷുഡ് യൂസ് ദ ഗിവൻ ഡാറ്റ ആൻഡ് യുവർ നോളജ് ഓഫ് മാത്തമെറ്റിക്സ് ടു ചൂസ് എമംഗ് ദി പോസിബിൾ ആൻസേഴ്സ്. ഓക്കെ, അത് നമുക്ക് രണ്ട് ക്വാണ്ടിറ്റി തന്നിട്ടുണ്ടായിരിക്കും, നമ്മളത് കമ്പയർ ചെയ്തിട്ട് ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള വാല്യൂ എന്നത് കണ്ടുപിടിക്കണം. നോക്കി, എ സർട്ടൺ സം ഈസ് ഇൻവെസ്റ്റഡ് ഫോർ 2 years അറ്റ് ദ റേറ്റ് ഓഫ് 12% പെർ സിമ്പിൾ ഇൻട്രസ്റ്റ്. ഇഫ് ദ സിമ്പിൾ ഇൻട്രസ്റ്റ് ഇസ് 1200. സോ എത്ര കൊല്ലമാണ്, 2 കൊല്ലമാണ് അല്ലേ. സോ 2 കൊല്ലത്തെ ട്ടോട്ടൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 24% ആയിരിക്കും. സോ 24% എന്ന് പറയുന്നത് എത്രയാണ്, 1200 ആണെങ്കിൽ പ്രിൻസിപ്പിൾ നമ്മൾ എപ്പോഴും 100% അസ്യൂം ചെയ്യുന്നത്. സോ 12% സിമ്പിൾ ഇൻട്രസ്റ്റ് 2 years ആണെങ്കിൽ 24% ആണ്. സോ 24% 1200, അതായത് പ്രിൻസിപ്പിളിൻ്റെ 24% ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സിമ്പിൾ ഇൻട്രസ്റ്റ് ആയിട്ട് ചെയ്യുന്നത്. സോ 24% എന്ന് പറയുന്നത് 1200 ആണ്. സോ 100% എത്ര എന്നുള്ളതായിരിക്കും. സോ നിങ്ങൾക്ക് എത്ര കിട്ടും, 5000 എന്ന് കിട്ടും. സോ ക്വാണ്ടിറ്റി 1 5000 ആണ്, ക്വാണ്ടിറ്റി 2 എന്ന് പറയുന്നത് 6000 ആണ്. സോ നിങ്ങൾക്ക് എന്തറിയാം, ഓപ്ഷൻ ബി ആയിരിക്കും കറക്റ്റ് ആൻസർ, ദാറ്റ് ഇസ് ക്വാണ്ടിറ്റി 2 ഗ്രേറ്റർ ദാൻ ക്വാണ്ടിറ്റി 1. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, the selling price of an article is ₹450. If 20% interest earned by selling the article, the profit earned is. So ningalku profit ethrayana, cp nammal 100 aaki eduthu. So selling price 20% profit ennu parayumba selling price ethrayirikkum, 120 aayirikkum. Appo selling price of an article ennu parayunnathu, so idu 5 idu 6 aanu alle. സോ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് 6 part എന്ന് പറയുന്നത് 450 ആണ്. സോ നമുക്ക് പ്രോഫിറ്റ് ആണ് ഒരു പാർട്ടാണ് കാണേണ്ടത് അല്ലേ. സോ ഇത് 450 തന്നിട്ടുണ്ട്. അപ്പൊ എത്ര കിട്ടി, 6 6 are 6 7 are 42 അല്ലേ. അപ്പൊ 6 5 are, സോ 75 rupees എന്നുള്ളത് നിങ്ങൾക്ക് എന്തായിട്ട് കിട്ടും, പ്രോഫിറ്റ് ആയിട്ട് കിട്ടും. ഇനി ഇവിടെ പറഞ്ഞിട്ടുള്ളത് 20% പ്രോഫിറ്റ്. ഓക്കെ, സെയിം ആണ്, 5 6 സെല്ലിംഗ് പ്രൈസ് തന്നിട്ടുണ്ട്. സോ 684 കറക്റ്റ് ആയിട്ട് നമുക്ക് പറയാം, എത്ര പ്രാവശ്യം പോവും, 14 പ്രാവശ്യം. സോ 14 നമ്മളോട് ചോദിച്ചിട്ടുള്ളത് കോസ്റ്റ് പ്രൈസ് ഓഫ് ദി ആർട്ടിക്കിൾ ആണല്ലേ. സോ ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഓപ്ഷൻ, അതായത് ഒന്ന് പ്രോഫിറ്റും ഒന്ന് കോസ്റ്റ് പ്രൈസും ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഇതിലെ കോസ്റ്റ് പ്രൈസ് കാണുമ്പോൾ എത്ര കിട്ടും, പ്രോഫിറ്റ് അല്ല ചോദിച്ചിട്ടുള്ളത്, കോസ്റ്റ് പ്രൈസ് ആണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ. ഓക്കെ ഓക്കെ, സോ ഒരു പാർട്ട് നിങ്ങൾക്ക് 14 കിട്ടി. സോ 5 part എത്ര കിട്ടും, 70 കിട്ടും അല്ലേ, 70 കിട്ടും. സോ ഓപ്ഷൻ എ ആണ്, ക്വാണ്ടിറ്റി 1 > ക്വാണ്ടിറ്റി 2. സിമ്പിൾ ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ, 1 tank is filled in 6 hours by pipes A, B and C. The pipe C is twice as speed as B ആണ്, and B is twice as fast as A. So B is twice as fast as A. സോ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇക്വേഷൻ പ്രപ്പോർഷനേറ്റ് ഇക്വേഷൻ ആക്കാം അല്ലേ. സോ അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇവിടെ പ്രപ്പോർഷനേറ്റ് ആയിട്ട് ഇൻ മൾട്ടിപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. സോ 4:2:1 എന്ന് കിട്ടും, എ ബി സി എന്ന് കിട്ടും. How much time will the pipe alone take to fill the tank എന്നുള്ളതാണ്. അതായത്
മൊത്തം എത്രയാ 6 hour തന്നിട്ടുണ്ട് അല്ലേ. സോ ഇത് എഫിഷ്യൻസി ആണല്ലോ, 4:2:1 എന്ന് പറയുന്നത് 1 hour അവർ എടുക്കുന്ന വർക്കിന്റെ റേഷ്യോ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ നമുക്ക് എത്ര കിട്ടും, 7 × 6x. അപ്പൊ നമ്മൾ എക്സ് കൺഫ്യൂഷൻ ഉണ്ടാതിരിക്കാൻ നിങ്ങൾക്ക് എക്സ് ഇട്ട് കൊടുക്കാം. സോ ടോട്ടൽ വർക്ക് നിങ്ങൾക്ക് 7 × 6x എന്ന് കിട്ടും. സോ നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത് ഹൗ മച്ച് ടൈം വിൽ പൈപ്പ് എ എലോങ് ടേക്ക് എന്നുള്ളതാണ് അല്ലേ. സോ 1 എത്ര കിട്ടും, 42 hours എന്ന് കിട്ടും അല്ലേ. സോ 1x എന്ന് പറയുമ്പോൾ xx കട്ടായി പോയി. സോ 48 hours, 42 hours കിട്ടും. ആൻഡ് ക്വാണ്ടിറ്റി 2 എന്ന് പറയുന്നത് 28 hours ആണ്. സോ ആൻസർ ഇസ് ഓപ്ഷൻ എ, ക്വാണ്ടിറ്റി 1 ഗ്രേറ്റർ ദാൻ ക്വാണ്ടിറ്റി 2. ഓക്കെ, അടുത്തത് A man deposit ₹1,600 in a bank at the rate of compound interest of 25% per annum compounded annually. What will be the interest earned by the man after 3 years? So, ഒന്നുകിൽ നിങ്ങൾക്ക് ഇക്വേഷൻ ഉപയോഗിച്ച് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് 25% എന്ന് പറയുന്നത് 1/4 ആണല്ലേ. ഓക്കെ, സോ 1/4 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇത് പ്രിൻസിപ്പിൾ ആയിട്ടും ഇത് നിങ്ങളുടെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആയിട്ടാണ് നമ്മൾ എടുക്കുക. ഇത് എത്ര ശതമാനം, ഇത് പ്രിൻസിപ്പിളും ഇത് കോമ്പൗണ്ടും ആയിരിക്കും. സോ ഒരു കൊല്ലം അവരുടെ പ്രിൻസിപ്പിൾ 4 ആണെങ്കിൽ അവരുടെ എമൗണ്ട് എത്രയായിരിക്കും, 5 ആയിരിക്കും. സോ നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചാൽ മതി, ദാറ്റ് ഇസ് 4 × 1/4. സോ നമുക്ക് അവരുടെ റേഷ്യോ ഉപയോഗിച്ച് ചെയ്യാം. സോ 24% എന്ന് പറയുന്നത് 1/4 ആണ്. സോ അവരുടെ എമൗണ്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും, 5/4 ആയിരിക്കും അല്ലേ. സോ 3 കൊല്ലം എന്ന് പറയുമ്പോൾ അവരുടെ എമൗണ്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും, 5/4 ഇസ് ഇക്വൽ ടു അവരുടെ എമൗണ്ട് ഞാൻ y ആക്കി എടുത്തു. സോ നിങ്ങൾക്ക് പ്രിൻസിപ്പിൾ ബൈ എമൗണ്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്ര കിട്ടും, 64/125 എന്ന് കിട്ടും അല്ലേ. 64/125 എന്ന് കിട്ടും. സോ ഇത് ആക്ച്വലി ഇവരുടെ പ്രിൻസിപ്പിളും അതുപോലെ തന്നെ ഇത് അവരുടെ എമൗണ്ടും ആണ്. സോ അവരുടെ ഡിഫറൻസ് ആയിരിക്കില്ല അവരുടെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. സോ അതായത് 64 part എന്ന് പറയുന്നത് 1600 ആണ്. ഓക്കെ, സോ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ എമൗണ്ട് ആണ് കാണേണ്ടത്, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആണ്. ദാറ്റ് ഇസ് 125 − 64 ആണ് കാണേണ്ടത് അല്ലേ. സോ അപ്പൊ എത്ര കിട്ടും, 61 കിട്ടും അല്ലേ. സോ നമുക്ക് അവരുടെ 61 part ആണ് കാണേണ്ടത്. സോ 4/4 = 416 കിട്ടും. സോ 400 × 4/4 ദാറ്റ് ഇസ് 25. സോ 25 × 61 കിട്ടും അല്ലേ. സോ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് 8 പോകട്ടോ. സോ 8 ഡയറക്റ്റ് ആയിട്ട് കട്ട് ചെയ്യാം. ഓക്കെ, കറക്റ്റായിട്ട് 8 പോകും. ഓക്കെ, സോ 25 × 61. സോ 25 × 61 എന്ന് പറയുമ്പോൾ എത്ര കിട്ടും, 150 +25 അല്ലേ. സോ 1525 എന്ന് കിട്ടും. സോ ഇവിടെ 1533 ആണ്. സോ എന്തായിരിക്കും ആൻസർ, ഇസ് ക്വാണ്ടിറ്റി 2 ഗ്രേറ്റർ ദാൻ ക്വാണ്ടിറ്റി 1 എന്ന് കിട്ടും അല്ലേ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ, സോ അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സ്നേഹ ടെൻ എന്ന കൂപ്പൺ കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫെർദർ 10% ഡിസ്കൗണ്ട് കൂടി കിട്ടുന്നതായിരിക്കും. സോ ഓക്കെ, താങ്ക് യു.